നീയാണോ അത് ചെയ്തത്? ഇനി എന്റെ മൂക്ക് ഞെട്ടിയതാണോ? ഞാൻ തുമ്മുമെന്നൊന്നും ഓർത്തില്ല, പക്ഷെ എന്നിട്ടും എന്റെ മൂക്ക് അത് ചെയ്തു. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? ഇതുപോലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യാറ്? Are you ready? Let's explore. ഒരു തുമ്മൽ, ഒരുപാട് ചോദ്യങ്ങൾ. നമ്മൾ ഒരുപാട് തവണ തുമ്മിയിട്ടുണ്ടാകും അല്ലേ? പക്ഷേ അത് ശരിക്കും എന്താണ്? തുമ്മൽ എന്നാൽ നമ്മുടെ ശരീരം നമ്മുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും വായുവിനെ വളരെ വേഗത്തിൽ പുറന്തള്ളുന്നതാണ്. വളരെ വളരെ വേഗത്തിൽ. നമുക്ക് ഓടാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ, ഒരു സൈക്കിളിനേക്കാൾ വേഗത്തിൽ. അതെ, എല്ലാം നമ്മുടെ ഈ ചെറിയ മൂക്കിൽ നിന്ന്. പക്ഷേ എന്തിനാണ് നമ്മുടെ ശരീരം അങ്ങനെ ചെയ്യുന്നത്? ഇതിന് കാരണം എന്തെന്നാൽ നമ്മുടെ മൂക്കിന് വളരെ പ്രധാനപ്പെട്ട ഒരു ജോലിയുണ്ട്. മൂക്ക് നമ്മുടെ ശരീരത്തിലേക്കുള്ള ഒരു വാതിൽ പോലെയാണ്. നമ്മൾ ഓരോ തവണ ശ്വസിക്കുമ്പോഴും വായു മൂക്കിലൂടെ വേഗത്തിൽ വരുന്നു. എന്നാൽ വായു എല്ലായ്പ്പോഴും ശുദ്ധമല്ല. അതിൽ സൂക്ഷ്മമായ പൊടിപടലങ്ങൾ അടങ്ങിയിരിക്കുന്നു, പൂമ്പൊടിയൊക്കെ പോലെ. നമ്മുടെ മൂക്ക് ഇതിന് സജ്ജമാണ്. മൂക്കിന്റെ ഉള്ളിൽ ചെറിയ രോമങ്ങളും മ്യൂക്കസ് എന്ന് വിളിക്കുന്ന ഒട്ടിപ്പിടിക്കുന്ന ഒരു പാളിയുമുണ്ട്. ഇവ ഒരുമിച്ച് ഒരു കെണി പോലെ പ്രവർത്തിച്ച് ചെറിയ തരികളെ മിക്കവാറും മുന്നോട്ടു പോകുന്നതിന് മുൻപ് തന്നെ പിടിച്ചെടുക്കുന്നു. ശരിക്കും കുഞ്ഞു കാവൽക്കാരെ പോലെ. പക്ഷെ ചിലപ്പോൾ എന്തെങ്കിലും അതിലൂടെ കടന്നുപോയി നമ്മുടെ മൂക്കിനുള്ളിലെ പാളിയെ ഇക്കിളിപ്പെടുത്തുകയോ അസ്വസ്ഥതപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ മൂക്ക് നമ്മുടെ തലച്ചോറിന് ഒരു സന്ദേശം അയക്കുന്നു. ഹേ, ഇവിടെ എന്തോ ഉണ്ട്, അതിനെ പുറത്താക്ക്. എന്നിട്ട് നമ്മുടെ ശരീരം അത്ഭുതകരമായൊരു കാര്യം ചെയ്യുന്നു. അത് അനുവാദമൊന്നും ചോദിക്കാതെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുക്കുകയാണ്. ആദ്യം നമ്മൾ ശക്തിയായി ശ്വാസമെടുക്കുന്നു. നമ്മൾ ഉദ്ദേശിച്ചില്ലെങ്കിൽ പോലും അപ്പോൾ നമ്മുടെ കണ്ണുകൾ അടയുന്നു, അതും ചോദിക്കാതെ തന്നെ. അതിനുശേഷം നമ്മുടെ തൊണ്ടയിലെയും നെഞ്ചിലെയും വയറിലെയും പേശികൾ ഒരുമിച്ചമർന്ന് വായു മുഴുവൻ നമ്മുടെ മൂക്കിലൂടെയും വായിലൂടെയും പുറത്തേക്ക് വിടുന്നു. ഒപ്പം പൊടിപടലങ്ങളും പോകുന്നു. നമ്മൾ തീരുമാനിക്കാതെ തന്നെ നമ്മുടെ ശരീരം അത് തനിയെ ചെയ്യുന്നതുകൊണ്ട് അതിനൊരു പ്രത്യേക പേരുണ്ട്, റിഫ്ലെക്സ്. തുമ്മൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ശക്തമായ റിഫ്ലെക്സുകളിൽ ഒന്നാണ്. ജലദോഷം വരുമ്പോൾ പതിവിലും കൂടുതൽ തുമ്മുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? കാരണം ജലദോഷമോ പനിയോ ഉണ്ടാകുന്നത് വൈറസുകളോ ബാക്ടീരിയകളോ പോലുള്ള ചെറിയ അണുക്കൾ മൂലമാണ്. അവ നിങ്ങളുടെ മൂക്കിൽ കയറി ഉള്ളിലെ പാളിയെ അസ്വസ്ഥമാക്കും. മൂക്കിന് അതെപ്പോഴും ആക്രമിക്കപ്പെടുന്നതായി തോന്നും. അതിനാൽ അത് തലച്ചോറിന് സന്ദേശമയക്കുന്നു, പുറത്തെടുക്കൂ, പുറത്തെടുക്കൂ. അസുഖം വരുമ്പോൾ തുമ്മൽ നിർത്താൻ കഴിയാത്തത് അതുകൊണ്ടാണ്. ശരീരം ശരിക്കും സഹായിക്കാൻ ശ്രമിക്കുകയാണ്. അലർജിയുടെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. ചിലരുടെ മൂക്ക് പൂമ്പൊടി അല്ലെങ്കിൽ പൊടി പോലുള്ളവയോട് അധിക സെൻസിറ്റീവാണ്. അവ അകത്തു കടക്കുമ്പോൾ മൂക്ക് ഒരു വലിയ അലാറം സിഗ്നൽ അയക്കുന്നു. പിന്നെ തുമ്മലോട് തുമ്മൽ, റിഫ്ലെക്സ് തന്നെ, കാരണം മാത്രം വ്യത്യസ്തം. നമ്മൾ തുമ്മുമ്പോൾ ആ വായുവിനൊപ്പം ചെറിയ തുള്ളികളും പുറത്തേക്ക് തെറിക്കുന്നു. അസുഖമുണ്ടെങ്കിൽ ആ തുള്ളികളിൽ രോഗാണുക്കൾ ഉണ്ടാകും. ഏകദേശം ഒരു മുറിയുടെ നീളത്തിൽ സഞ്ചരിക്കാൻ അതിന് കഴിയും. അതെ, ഒരു മുറി. അതുകൊണ്ട് തുമ്മുമ്പോൾ മൂക്കും മായയും ഒരു ടിഷ്യൂയിലേക്ക് പൊത്തണം, അല്ലെങ്കിൽ കൈമുട്ടിലേക്ക്. ഇല്ലെങ്കിൽ അണുക്കൾ നിറഞ്ഞ ഒരു റോക്കറ്റായിരിക്കും നമ്മൾ അയക്കുന്നത്. ഫൺ ഫാക്ട്: മനുഷ്യർ മാത്രമല്ല തുമ്മുന്നത്. നായ്ക്കൾ തുമ്മും, പൂച്ചകൾ തുമ്മും, ആനകൾ തുമ്മും. മൂക്കുള്ള മിക്ക മൃഗങ്ങളും തുമ്മും. അപ്പോൾ അതാണ് തുമ്മൽ. മൂക്കിനെ എന്തെങ്കിലും അലോസരപ്പെടുത്തിയാൽ നമ്മുടെ ശരീരം അതിനെ കൈകാര്യം ചെയ്യും. അറിയാൻ ഇനിയും ഒരുപാടുണ്ട്. എന്നോടൊപ്പം കൂടാൻ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത തവണ കാണാം. ബൈ.